ക്ലാസ് തുടങ്ങി കഴിഞ്ഞാ പിന്നെ ഒരു മണിവരെ വിശന്ന് പൊരിഞ്ഞിരിക്കണമല്ലോ. ദൈവമേ, എടാ ദീപു, നമുക്കൊന്ന് കാന്റീനിൽ പോയി വന്നാലോ? എന്തിനോടോ? ഉഗാണ്ടയ്ക്ക് രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ. എടാ, എന്തിനാടാ എല്ലാരും ക്യാന്റീനിൽ പോകുന്നത്? എല്ലാവരും ക്യാന്റീനിൽ പോകുന്നത് ഭക്ഷണം കഴിക്കാനാ, അതെനിക്കറിയാം. പക്ഷേ നീ പോകുന്നത് എന്തിനാണെന്ന് ഒരു പിടിയുമില്ല. എടാ ദീപു, നീ എന്നെ ഒരു മോശക്കാരനാക്കല്ലേ. എടാ, ഞാനൊരു മാന്യനല്ലേ? അതെ, ഉറങ്ങുമ്പോ. അല്ലാത്തപ്പോ നിന്നെ പോലത്തെ ഒരു ഭൂലോക വൃത്തികെട്ടവൻ ലോകത്തില്ല. എടാ, കഴിഞ്ഞ ദിവസം ക്യാന്റീൻകാരൻ നിന്നെ ചെവി പിടിച്ച് പുറത്താക്കിയതല്ലേ? എടാ, അത് ചെവി പിടിച്ച് പുറത്താക്കിയതല്ല, എന്റെ ചെവി എന്ന് ചെറുതായിട്ടൊന്ന് ഉളുക്കി. പുള്ളിക്കാരൻ അതൊന്ന് തിരുമ്മി ശരിയാക്കിയതാ. ഓ എന്റെ ടിൻഡു, നിന്റെ നാവൊന്ന് ഒളുക്കി കിട്ടിയാ മതിയായിരുന്നു, കുറച്ച് സമയം ചെവിക്ക് സ്വൈര്യം കിട്ടുമല്ലോ. എടാ നീ വാ, നമുക്ക് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് അവിടെ പോയി പുട്ടും കടലയും കഴിച്ചിട്ട് വരാം. എടാ, എന്റെ കയ്യിലാകെ 2 രൂപയേ ഉള്ളൂ. 50 കോടീശ്വര, എന്റെ കയ്യിൽ അതുപോലും ഇല്ല. എടാ ദീപു, നമുക്ക് അവിടെ ഇരിക്കാം. ഹായ് ഹായ്. എടാ നാറ്റിക്കരുത്. ചേട്ടാ, 2 പുട്ടും കടലയും എനിക്കിഷ്ടമാണ്. എടാ വേണ്ട. കുട്ടിക്ക് ഇഷ്ടമാണോ? എനിക്ക് പണ്ടേ ഇഷ്ടമായിരുന്നു. ഷോ, എനിക്ക് നാണാവുന്നു. എന്തിനാ നാണിക്കുന്നേ? അത്രയും ഇഷ്ടമായത് കൊണ്ടല്ലേ. കുട്ടിയുടെ ബില്ല് ഞാൻ കൊടുത്തോട്ടെ? വേണ്ട, ടിൻഡു ചേട്ടന്റെ ബില്ല് ഞാൻ കൊടുത്തോളാം. മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി. ഓ സന്തോഷം. എന്നാലും ഞാൻ ആലോചിക്ക കുട്ടി, എന്തായിരിക്കും എനിക്ക് ഇത്രയും ഇഷ്ടമാണുള്ള കാരണം? എന്റെ സൗന്ദര്യം കണ്ടിട്ടായിരിക്കും. ശരിയാ, പുട്ടും കടലയും വിളമ്പിക്കൊണ്ട് വെച്ചാൽ അത് കാണാൻ തന്നെ ഒരു സൗന്ദര്യമാ.